അതിശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് നമുക്ക് മുന്നറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. 2 വലിയ ന്യൂനമർദ്ദമാണ് അവർ പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിൽ ഇതാദ്യമാണ്. അതുകൊണ്ട് ഇപ്പൊ ഡ്യൂട്ടിയിലുള്ളവരായാലും ലീവിലുള്ളവരായാലും ഈ കൺട്രോൾ റൂമിൽ തന്നെ ഉണ്ടായിരിക്കണം. ഒരു കാരണവശാലും നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച ഉണ്ടാവാൻ പാടില്ല. എന്ത് രസമല്ല ഇങ്ങനെ വെള്ളങ്ങൾ ഒഴുകി വരണ കാണാൻ. നേവിയും മിലിറ്ററിയും ഒക്കെ നാളെ കൊണ്ട് സജീവമാവും. ഇന്നത്തെ രാത്രി അത് തള്ളി നിൽക്കട്ടെ. ചേട്ടാ, കടലാകെ ഇളകിയിരിക്കുക. കടൽ ഭിത്തി കെട്ടാത്തോണ്ട് നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഒരു പ്രശ്നമുണ്ട്.